I'm Adam Sia. Welcome to Engineering Mechanics. നമ്മളെ സെൻട്രോയിഡാണ് ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് സ്റ്റാറ്റിക്സിൽ. ഇപ്പോൾ സൈമൾട്ടേനിയസ് ആയിട്ട് ഡൈനാമിക്സും കൂടെ ചർച്ച ചെയ്ത് പോകണമെങ്കിൽ പെട്ടെന്ന് ഡിസ്കഷൻ തീരത്തുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ഓൾട്ടർനേറ്റായിട്ട് സ്റ്റാറ്റിക്സും ഡൈനാമിക്സും ചർച്ച ചെയ്യും. ഏറ്റവും പ്രധാനപ്പെട്ടത് വൈബ്രേഷൻസാണ്. ആദ്യം ഞാനത് ചർച്ച ചെയ്യുന്നത്, അത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എളുപ്പമാണ്. നമുക്ക് വൈബ്രേറ്ററി മോഷൻ എന്ന് പറഞ്ഞ പ്രകൃതിയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന മോഷനാണ്. എവിടെ നോക്കിയാലും വൈബ്രേഷൻ, യൂണിവേഴ്സ് മുഴുവൻ, ലൈറ്റായാലും മെക്കാനിക്കൽ വൈബ്രേഷൻസ് എന്ന് വേണ്ട, എവിടെയും വൈബ്രേഷൻസ്. അപ്പോൾ അതിന് ഏറ്റവും നല്ലൊരു മെത്തേഡ് സ്പ്രിംഗ് ലോഡ് സിസ്റ്റം. അവിടെ ഇതിൻ്റെ ബേസിക് ഒന്ന് മനസ്സിലാക്കാനായിട്ട്, ഇതിപ്പോൾ എൽ ലെങ്ത് ഉള്ള ഒരു സ്പ്രിങ് ഒരു സപ്പോർട്ടിൽ നിന്ന് വെർട്ടിക്കലായിട്ട് ഫിറ്റ് ചെയ്തിരിക്കുക, അതിൻ്റെ ഒറിജിനൽ ലെങ്ത് എൽ. ഇത് എഫ് എ എന്ന് പറയുന്ന ഒരു ഫോഴ്സ് ഉപയോഗിച്ച് താഴോട്ട് വലിക്കുന്നു. അപ്പോൾ അതിൻ്റെ ലെങ്ത് എക്സ് കൊണ്ട് കൂടുന്നിരിക്കട്ടെ. അപ്പോൾ ഡിസ്പ്ലേസ്മെൻറ്റ് നമ്മൾ കൊടുക്കുന്നത് എക്സ് ആണ്, അത് താഴോട്ടാണ്. അപ്പോൾ സ്പ്രിങ്ങിൻ്റെ ഇലാസ്റ്റിക് പ്രോപ്പർട്ടി കൊണ്ട് സ്പ്രിങ് ഇതിനെ മുകളിലോട്ട് പിടിക്കും. സ്പ്രിങ്ങിനകത്ത് ഒരു ഇലാസ്റ്റിക് റെസ്റ്റോറിങ് ഫോഴ്സ് ഡെവലപ്പ് ചെയ്തിട്ട് സ്പ്രിങ് ഈ എക്സിനെതിരെ അങ്ങോട്ട് വലിക്കും. ഇത്ത ഫോഴ്സ് എഫ് ആർ. അപ്പോൾ എക്സ് താഴോട്ട്, എഫ് ആർ മുകളിലോട്ട്. ഇനി നമ്മളിതിനെ മുകളിലോട്ട് കംപ്രസ് ചെയ്യുന്നിരിക്കട്ടെ. അപ്പോൾ എക്സ് മുകളിലോട്ടാണ്. അപ്പോൾ സ്പ്രിങ് എന്താ ചെയ്യുക, ഈ കംപ്രഷൻ നള്ളിഫൈ ചെയ്യാൻ വേണ്ടി റെസ്റ്റോറിങ് ഫോഴ്സ് താഴോട്ട് പ്രയോഗിക്കും. സ്പ്രിങ്ങിനകത്ത് ഡെവലപ്പ് ചെയ്യുന്ന റെസ്റ്റോറിങ് ഫോഴ്സ് ഇപ്പം താഴോട്ടാണ്. അപ്പോൾ എക്സ് മുകളിലോട്ടായപ്പം എഫ് ആർ താഴോട്ട്, എക്സ് താഴോട്ടാണെങ്കിൽ എഫ് ആർ മുകളിലോട്ട്. അപ്പോൾ സ്പ്രിങ്ങിൻ്റെ ലെങ്ത് കൂട്ടുകയോ കുറയ്ക്കുന്നതിനോ നമ്മൾ ഡീഫോർമേഷൻ കൊടുക്കുക എന്നാണ് പറയുന്നത്. ഈ ഡീഫോർമേഷൻ എങ്ങോട്ടാണോ എപ്പോഴും അതിനോപ്പോസിറ്റായിട്ടാണ് റെസ്റ്റോറിങ് ഫോഴ്സ് ഡെവലപ്പ് ചെയ്യുക. ഈ റെസ്റ്റോറിങ് ഫോഴ്സ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി സ്പ്രിങ്ങിനെ നമ്മൾ ഡീഫോം ചെയ്യണം. ഈ ഡീഫോം ചെയ്യാൻ വേണ്ടി നമ്മളൊരു ലോഡ് കെട്ടിത്തൂക്കിയിട്ടാൽ ആ ലോഡ് ഡീഫോർമേഷൻ കൊടുക്കും, ലോഡിൻ്റെ വെയിറ്റ് കൊണ്ട്. അപ്പോൾ അവിടെ രണ്ട് ഫാക്ടർ കയറി വരും. ഒന്ന് സ്പ്രിങ്ങിൻ്റെ റെസ്റ്റോറിങ് ഫാക്ടർ, രണ്ട് ഈ ലോഡിന് ഇനേർഷ്യ എന്ന് പറയുന്നൊരു ഫാക്ടറുണ്ട്. അതേതെങ്കിലും ഒരു സ്റ്റേറ്റിലാണെങ്കിൽ ആ സ്റ്റേറ്റ് കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളിവിടെ ഈ എഫ് എക്ക് പകരം നമ്മൾ ലോഡ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നിരിക്കട്ടെ. ഈ ലോഡ് സസ്പെൻഡ് ചെയ്യുമ്പോൾ ലോഡ് ഇതിനെ എക്സ് കണ്ട് ഇലോങ്ങേറ്റ് ചെയ്യുന്നു. അപ്പോൾ എക്സ് താഴോട്ടാണ്, സ്പ്രിങ് അപ്പോൾ എഫ് ആർ മുകളിലോട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് ഈ എക്സ് ഹുക്സ് കണ്ടുപിടിച്ച ഒരു ലോ എക്സ്പെരിമെൻ്റലായിട്ട് കണ്ടുപിടിച്ചത്, ദിസ് റെസ്റ്റോറിങ് ഫോഴ്സ് ഈസ് ഓൾവേസ് പ്രൊപ്പോർഷണൽ ടു ദി ഡിഫോർമേഷൻ, ഓർ എഫ് ഈസ് പ്രൊപ്പോർഷണൽ ടു എക്സ്, എഫ് ആർ ഈസ് പ്രൊപ്പോർഷണൽ ടു എക്സ്. അത് എക്സും എഫ് ആറും ഓപ്പോസിറ്റ് ആയതുകൊണ്ട് എഫ് ആർ ഈസ് പ്രൊപ്പോർഷണൽ ടു മൈനസ് എക്സ് എന്ന് എഴുതും, ഓർ എഫ് ആർ ഈക്വൽസ് മൈനസ് എ കോൺസ്റ്റൻ്റ് ഇൻറ്റു എക്സ്, കോൺസ്റ്റൻ്റ് ആ കെ എന്ന് പറയുന്നത്. അപ്പോൾ എഫ് ആർ ഈക്വൽസ് കെ ഇൻറ്റു എക്സ് എന്ന് പറയും. അതിന് നമ്മൾ ഹുക്സ് ലോ എന്ന് പറയുന്നത്, ഹുക്സ് ലോ ഓഫ് ദി സ്പ്രിങ്.
എക്കേക്ക് പറയുന്ന പേരാണ് സ്പ്രിങ്ങിൻ്റെ സ്റ്റിഫിനെസ്. അല്ല ടൈറ്റായിട്ടുള്ള സ്പ്രിങ് റിജിഡ് സ്പ്രിങ് ആണെങ്കിൽ കേ കൂടുതലാണ്, വലിയ ബുദ്ധിമുട്ടാണ് എക്സ്റ്റെൻഡ് ചെയ്യാൻ. കേ കുറയും തോറും സ്പ്രിങ് വളരെ സോഫ്റ്റാകും. അതാണ് അതിന് സ്റ്റിഫിനെസ് അല്ലെ സ്പ്രിങ് കോൺസ്റ്റൻറ്റ്, സ്പ്രിങ് ഫാക്ടർ, റെസ്റ്റോറിങ് ഫാക്ടർ, ഇങ്ങനെയൊക്കെ പറയും. ഇതിൽ ഈ ലോഡ് എക്സ് കണ്ടൊന്ന് ഡിസ്പ്ലേസ്, നമ്മൾ ലോഡ് കെട്ടിത്തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഒരു സ്ഥിരം എക്സ്റ്റെൻഷൻ ഇ എന്ന് പറയുന്ന ഒരു എക്സ്റ്റെൻഷൻ, അതിനെ സ്റ്റാറ്റിക് എക്സ്റ്റെൻഷൻ എന്നാണ് പറയുന്നത്. നമ്മൾ ലോഡ് ഇങ്ങനെ സസ്പെൻഡ് ചെയ്തിട്ട് കൈകൊണ്ട് പതുക്കെ റിലീസ് ചെയ്ത് ഇത് ഒരു പൊസിഷനിൽ മാറ്റുമ്പോൾ ലോഡ് അങ്ങ് നിൽക്കും. അപ്പോൾ എക്സ്റ്റെൻഷൻ ഇ. അപ്പോൾ ലോഡ് അപ്പോൾ അതിൻ്റെ ഇക്വിലിബ്രിയം പൊസിഷനിലാണെന്ന് പറയും. ഇപ്പോൾ സ്പ്രിങ് എക്സേർട്ട് ചെയ്യുന്ന ഫോഴ്സ് എൽ ഇൻറ്റു കെ ഇൻറ്റു ഇ ആ. കെ എക്സിന് വരെ എക്സിന് വരെ പി ആണല്ലോ. അപ്പോൾ കെ ഇ, ഇതാണ് റെസ്റ്റോറിങ് ഫോഴ്സ്. ലോഡ് കൊടുക്കുന്ന ഫോഴ്സ് അതിൻ്റെ വെയിറ്റാണ് എം ജി. താഴോട്ട് എം ജി താഴോട്ടും കെ ഇൻറ്റു ഇ മുകളിലോട്ടും, ഇത് രണ്ടും ഈക്വലാകുമ്പോൾ ഈ ലോഡ് അവിടെ തന്നെ അങ്ങ് നിൽക്കുക. അതിൻ്റെ റെസ്റ്റിംഗ് പൊസിഷൻ എന്ന് പറയുക. ഇനി നമ്മൾ ഒരു എക്സ് കണ്ട വീണ്ടും താഴോട്ട് ഇവിടെ നിന്നും എക്സ് കണ്ട് താഴോട്ട് ഇതിനെ ഡിസ്പ്ലേസ് ചെയ്യിച്ചാൽ പുതിയതായിട്ട് ഒരു റെസ്റ്റോറിങ് ഫോഴ്സ് അതിനകത്ത് അഡീഷണലായിട്ട് ഉണ്ടാകും. ദാറ്റ് ഈസ് മൈനസ് കെ എക്സ്. കെ ഇ കൂടാതെ അഡീഷണലായിട്ട് ഇപ്പോൾ ഉണ്ടായതാണ് മൈനസ് കെ എക്സ്. ഈ കെ എക്സ് കൊണ്ട് കെ എക്സ് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഈ കെ എക്സ് എക്സ് ലോഡ് താഴ്ന്നു വരുന്നവർക്ക് കെ എക്സും കൂടും, റെസ്റ്റോറിങ് ഫോഴ്സ് കൂടുക. അപ്പോൾ ഒടുവിൽ ഇതിൻ്റെ ഇതിൻ്റെ വെയിറ്റ് ലോഡ് ഇക്വിലിബ്രിയത്തിൽ ഒരു പൊസിഷനിലെത്തും. കെ എക്സ് ഒരു പരിധിയായി കഴിയുമ്പോൾ പിന്നെ തിരിഞ്ഞോ താഴോട്ട് വരാൻ പറ്റാതെ വരും. അപ്പോൾ ഇത് തിരിച്ചു പോകും. തിരിച്ചു പോകുന്ന കൂട്ടത്തിൽ മീൻ പൊസിഷനിൽ ചെന്ന് നിൽക്കേണ്ടതാണ്, പക്ഷേ അവിടെ നിൽക്കില്ല. ഇനേർഷ്യ ഉള്ളത് കൊണ്ട് ഈ ലോഡ് പോകുന്ന പോക്കി മുകളിലോട്ട് കുറേ കൂടെ അങ്ങ് പോകും. ബിക്കോസ് ഓഫ് ഇനേർഷ്യ സ്റ്റേറ്റ്, ഏത് സ്റ്റേറ്റിലാണോ ആ സ്റ്റേറ്റ് കണ്ടിന്യൂ ആണുള്ള ടെൻഡൻസി ആണല്ലോ ഇനേർഷ്യ. അപ്പോൾ മീൻ പൊസിഷനിൽ നിൽക്കുന്നതിന് പകരം ഇത് പോകേണ്ടതാണ്, മീൻ പൊസിഷൻ കടന്ന് വീണ്ടും മുകളിലോട്ട് അങ്ങ് പോകും. അപ്പോൾ സ്പ്രിങ് കംപ്രസ്ഡ് ആകും. സ്പ്രിങ് കംപ്രസ്ഡ് ആകുമ്പോൾ സ്പ്രിങ് താഴോട്ട് തള്ളും ഇലോങ്ങേറ്റ് ചെയ്യാൻ വേണ്ടി, പഴയ ലെങ്തിലേക്ക് വരാൻ വേണ്ടി. അപ്പോൾ ലോഡ് താഴോട്ട് വരും. താഴോട്ട് വരുമ്പോഴും ഇതിന് മീൻ പൊസിഷനിൽ നിൽക്കാനൊക്കാതെ വരും. അപ്പോൾ വീണ്ടും കുറേ കൂടെ താഴോട്ട് പോകും. അപ്പോൾ സ്പ്രിങ് മുകളിലോട്ട് വരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് ഫോഴ്സസ് കിടന്ന് തിരുവാതിര കളിക്കുക, ഒരു ടഗ് ഓഫ് ആണ്. റെസ്റ്റോറിങ് ഫോഴ്സ് എപ്പോഴും ലോഡിനെ ഇക്വിലിബ്രിയം പൊസിഷനിൽ കൊണ്ട് നിർത്താനാണ് നോക്കുന്നത്. പക്ഷേ ഇനേർഷ്യ ഫാക്ടർ റെസ്റ്റോറിങ് ഫോഴ്സിൽ റെസ്റ്റോറിങ് പൊസിഷനിൽ നിൽക്കാനൊക്കാത്ത ഒരവസ്ഥാവിശേഷം ഉണ്ടാക്കും. ഇത് തമ്മിലുള്ള ഒരു വടംവലിയാണ് അവിടെ നടക്കുന്നത്. അതാണ് ഓസിലേഷൻസ്. അപ്പോൾ ഓസിലേഷൻ നടക്കണമെങ്കിൽ എവിടെയായാലും രണ്ട് ഫാക്ടേഴ്സ് വേണം. ഒന്ന് റെസ്റ്റോറിങ് ഫാക്ടർ, അതിവിടെ സ്പ്രിങ്ങിനകത്തെ കെ എക്സ് എന്ന് പറയുന്ന ഫോഴ്സ് കൊണ്ടാണ് ഉണ്ടാകുന്നത്, സ്പ്രിങ് ഫാക്ടർ കൊണ്ടാണ് ഉണ്ടാകുന്നത്, അല്ലെ സ്പ്രിങ് സ്റ്റിഫ്നെസ് ഓഫ് ദി സ്പ്രിങ് കൊണ്ടാണ് അതുണ്ടാകുന്നത്. രണ്ട് ഇനേർഷ്യ ഫാക്ടർ വേണം. അതിനാണ് നമ്മൾ ലോഡ് കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത്. ആ ലോഡിൻ്റെ മാസ്സാണ് അവിടുത്തെ ഇനേർഷ്യ ഫാക്ടറായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്താൽ നമുക്ക് ഒരു ഇക്വേഷൻ ഫോം ചെയ്യാം. ഇപ്പോൾ ഹുക്സ് ലോ അനുസരിച്ച് റെസ്റ്റോറിങ് ഫോഴ്സ് എഫ് ആർ ഈക്വൽസ് മൈനസ് കെ എക്സ്. ഈ റെസ്റ്റോറിങ് ഫോഴ്സ് ലോഡിലോട്ടാണ് ചെല്ലുന്നത്, കെട്ടി തൂക്കിയിരിക്കുന്ന ലോഡിലോട്ടാണ് ചെല്ലുന്നത്. ലോ ന്യൂട്ടൻ്റെ ലോ അനുസരിച്ച് ഒരു വസ്തുവിനും ഫോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ദാറ്റ് ഫോഴ്സ് എഫ് ഈക്വൽസ് മാസ് ഇൻറ്റു ആക്സിലറേഷൻ. അപ്പോൾ ന്യൂട്ടൺസ് ലോ അനുസരിച്ച് എഫ് ആർ ഈക്വൽസ് എം ഇൻറ്റു ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ.
ഇതേത് ഡയറക്ഷനിൽ ഓസിലേറ്റ് ചെയ്യുന്നു ആ ഡയറക്ഷനിലുള്ള കോർഡിനേറ്റ് എഴുതേണ്ട. ഹൊറിസോണ്ടായിട്ടാണെങ്കിൽ എക്സ് ആക്സിസ് എന്ന് പറയും, വെർട്ടിക്കലായിട്ടാണ് വൈ കോർഡിനേറ്റ്, ഡി സ്ക്വയർ വൈ ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയാം. ഹൊറിസോണ്ടിലാണ് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ എന്ന് പറയും. മറ്റേ ഇസഡ് ഡയറക്ഷനിലാണ് ഡി സ്ക്വയർ ഇസഡ് ബൈ ഡി ടി സ്ക്വയർ. ഏതായാലും ഇപ്പോൾ ഞാനിപ്പോൾ അതൊന്നും കണക്ക് കൂട്ടിയല്ല എഴുതുന്നത്, വൺ ഡയമെൻഷണൽ വൈബ്രേഷൻ ആയതുകൊണ്ട് എക്സ് എന്നങ്ങ് ഇട്ടു എന്നുള്ളതേ ഉള്ളൂ. അത് വെർട്ടിക്കലായാലും തൽക്കാലിപ്പോൾ ഒരു വൺ ഡയമെൻഷണൽ കേസാണ് നമ്മൾ എടുക്കുന്നത്, അത് എക്സ് എന്നങ്ങ് എടുക്കുന്നു. ദാറ്റ്സ് ഓൾ. അപ്പോൾ റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് വെലോസിറ്റി എന്നാൽ ആക്സിലറേഷൻ, ഡി വി ബൈ ഡി ടി, വി എന്ന് പറഞ്ഞാൽ ഡി എക്സ് ബൈ ഡി ടി. ഇപ്പം രണ്ട് പ്രാവശ്യം എക്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യുമ്പോൾ ആക്സിലറേഷൻ കിട്ടുക. ഇവിടെ നിന്നും എഫ് ആറിൻ്റെ സ്ഥാനത്ത് മൈനസ് കെ എക്സ് എന്ന് എഴുതാം. അപ്പോൾ സോ മൈനസ് കെ എക്സ് ഈക്വൽസ് എം ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ, ഫ്രം വിച്ച് ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഈക്വൽസ് മൈനസ് കെ ബൈ എം ഇൻറ്റു എക്സ്. കെ സ്പ്രിങ്ങിൻ്റെ കോൺസ്റ്റൻ്റ്, എം സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. നോക്കിയാൽ ലോഡ് സസ്പെൻഡ് ചെയ്തില്ലെങ്കിൽ ഈ ഓസിലേഷൻ നടക്കില്ല. ഇനേർഷ്യ ഫാക്ടർ ഉണ്ടെങ്കിൽ ഓസിലേഷൻ നടക്കൂ. ഈ കെ ബൈ എമ്മിന് നമ്മൾ ഒമേഗ സ്ക്വയർ എന്ന് അങ്ങോട്ട് എഴുതുന്നു. എങ്കിൽ ഇപ്പോൾ ഇക്വേഷൻ ഡി സ്ക്വയർ എക്സ് ബൈ ഡി ടി സ്ക്വയർ ഈക്വൽസ് മൈനസ് ഒമേഗ സ്ക്വയർ എക്സ്. ഇതിനെയാണ് ഇപ്പോൾ വൈബ്രേഷൻ നടക്കുക. ഈ വൈബ്രേഷൻ ഈ ഇക്വേഷനെയാണ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ ഓഫ് സിമ്പിൾ ഹാർമോണിക് വൈബ്രേഷൻസ് എന്ന് പറയുക. ഇവിടെ മറ്റൊരു ഘടകവും നമ്മൾ എടുത്തിട്ടില്ല, എയറിൻ്റെ റെസിസ്റ്റൻസോ ഒന്നും എടുത്തിട്ടില്ല. ആകെ രണ്ടേ രണ്ട് ഫോഴ്സ് മാത്രമേ കൺസിഡർ ചെയ്തുള്ളൂ, ഒന്ന് റെസ്റ്റോറിങ് ഫോഴ്സും ദി അതർ ഈസ് ഇനേർഷ്യ ഫോഴ്സ്. ഇത് മാത്രമുണ്ടെങ്കിൽ നടക്കുന്ന വൈബ്രേഷനെയാണ് സിമ്പിൾ ഹാർമോണിക് വൈബ്രേഷൻ, അൺഡാംഡ് സിമ്പിൾ ഹാർമോണിക് വൈബ്രേഷൻ. ഡിസിപ്പേറ്റീവ് ഫോഴ്സസ് ഒന്നും ഇവിടെ ചർച്ച ചെയ്തിട്ടില്ല. ഇത് പ്യുവർലി ഐഡിയലാണ്. എയറിൻ്റെ റെസിസ്റ്റൻസ് ഉള്ളതുകൊണ്ട് ഇക്വേഷൻ്റെ ഉണ്ടെങ്കിൽ ഇക്വേഷൻ്റെ ഫോമൊക്കെ അല്പം ഒന്ന് മാറും. ഇത് ഐഡിയൽ കേസാണ്. അപ്പോൾ ഇത് ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ഇതിപ്പോൾ നമ്മൾ സ്കീമാറ്റിക്കായിട്ട് ഫിഗർ വരച്ച് കഴിഞ്ഞാൽ ഇത് മീൻ പൊസിഷൻ, ലോഡ് അനങ്ങാതെ നിൽക്കുന്ന സ്ഥാനം. ലോഡ് ഒരു പൊസിഷനിൽ ഒരു സൈഡിലേക്ക് ഒരു എക്സ്ട്രീം വരെ പോകും, മറ്റേ സൈഡിലോട്ടും അതേ അളവിൽ അതേ ദൂരമുള്ള ഒരു എക്സ്ട്രീം പൊസിഷനിലേക്ക് പോകും. ഇതിനെ നമ്മൾ ലെഫ്റ്റ് എക്സ്ട്രീം എന്നും ഇതിനെ റൈറ്റ് എക്സ്ട്രീം എന്നും വിളിക്കും. ലോഡ് അനങ്ങാതെ നിൽക്കുന്ന സ്ഥലത്തിനെയാണ് നമ്മൾ, ഓസിലേഷൻ നടക്കാത്ത സമയത്ത് ഇതെവിടെ നിൽക്കുമോ അതാണ് റെസ്റ്റിംഗ് പൊസിഷൻ ഓർ മീൻ പൊസിഷൻ ഓർ ഇക്വിലിബ്രിയം പൊസിഷൻ ഓർ പൊസിഷൻ ഓഫ് മിനിമം പൊട്ടൻഷ്യൽ എനർജി എന്നൊക്കെ ഇതിന് പറയും. ഓക്കെ, ഈ ഓയിൽ നിന്നാണ് എപ്പോഴും എക്സ് അളക്കേണ്ടത്. ഓയിൽ നിന്നുമാണ് ഇത് ഏത് പൊസിഷനിലാണെന്നുള്ള ആ ദൂരം അളക്കേണ്ടത്, ഓയിൽ നിന്ന് വേണം. അപ്പോൾ ഓയിൽ നിന്നുമാണ് ഈ ഡയറക്ഷൻ പറയേണ്ട എക്സിൻ്റെ. അപ്പോൾ എഫ് എപ്പോഴും അതിനെതിരാണ്, എപ്പോഴും ഓയിലോട്ടായിരിക്കും. ഇങ്ങോട്ടാണ് ഡിസ്പ്ലേസ്മെൻ്റ് എങ്കിൽ എഫ് ഇങ്ങോട്ട്. ഇപ്പം തിരിച്ചു വരുന്ന വഴിക്ക് ഇത് ഈ പൊസിഷനിൽ വന്നാലും ഡിസ്പ്ലേസ്മെൻ്റ് എക്സ് എന്ന് പറയുന്നത് ഇത്രയാണ്, ഇങ്ങോട്ടാണ്. അപ്പോഴും എഫ് ഇങ്ങോട്ടാണ്. അപ്പോൾ എപ്പോഴും ആക്സിലറേഷനും ഫോഴ്സും ഓപ്പോസിറ്റാണ്, സോറി ഡിസ്പ്ലേസ്മെൻറ്റും ഫോഴ്സും എപ്പോഴും ഓപ്പോസിറ്റാണ്, അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റും ആക്സിലറേഷനും എപ്പോഴും ഓപ്പോസിറ്റാണ്. ഇത് സോൾവ് ചെയ്യാം, സൊല്യൂഷൻ നിങ്ങൾക്ക് ആവശ്യമില്ല. ഇതിനെ ഒരു ഇൻ്റഗ്രേറ്റിംഗ് ഫാക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ, രണ്ട് പ്രാവശ്യം ഇൻ്റഗ്രേറ്റ് ചെയ്താൽ യു വിൽ ഗെറ്റ് ദി റിസൾട്ട്സ്. സംഗതി സിമ്പിളാണ്, പക്ഷേ പിന്നെ വലിയ പ്രാധാന്യമില്ല. ഇത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് കിട്ടുന്ന ആൻസറാണ് എക്സ് ഈക്വൽസ് എ സൈൻ ഒമേഗ ടി പ്ലസ് ഫൈവ്. ഇതിനാ ഡിസ്പ്ലേസ്മെൻറ്റ് ഇക്വേഷൻ അല്ലെ അനലറ്റിക്കൽ ഇക്വേഷൻ ഓഫ് സിമ്പിൾ ഹാർമോണിക് മോഷൻ എന്ന് പറയുക. ദിസ് ഈസ് ദി ഡിഫറൻഷ്യൽ ഇക്വേഷൻ. ആക്സിലറേഷൻ ഈക്വൽസ് മൈനസ് എ കോൺസ്റ്റൻറ്റ് ഇൻ ടു ഡിസ്പ്ലേസ്മെൻറ്റ്സ്. ഇത് ഡിസ്പ്ലേസ്മെൻറ്റ് ഇക്വേഷൻ.
ഈ ഒമേഗ എന്ന് പറയുന്നത് ടു, ഇതിനെ ആംഗുലർ ഫ്രീക്വൻസി എന്ന് പറയും. ഒമേഗ യൂണിറ്റ് റേഡിയൻ പെർ സെക്കൻഡ്. ഇത് 2π × f എന്ന് പറയും. എഫ് ഈസ് ദി നമ്പർ ഓഫ് വൈബ്രേഷൻസ് എക്സിക്യൂട്ടഡ് പെർ സെക്കൻഡ്, ഒരു സെക്കൻഡിൽ നടത്തുന്ന ഓസിലേഷൻ്റെ എണ്ണം. അതല്ലെങ്കിൽ ഇത് 2π/T എന്നും പറയാം. ടി എന്ന് പറഞ്ഞാൽ ഒരു ഓസിലേഷനും കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ട സമയം, ദറ്റ് ഈസ് കോൾഡ് പീരീഡ് ഓഫ് വൈബ്രേഷൻ. എ ഈസ് ദി മാക്സിമം ഡിസ്പ്ലേസ്മെൻ്റ്, ഓയിൽ നിന്ന് ഇത്രയും വരെയുള്ള ദൂരം അല്ലെങ്കിൽ ഇവിടം മുതൽ ഇവിടം വരെയുള്ളത്. അതിന് നമ്മൾ ആംപ്ലിറ്റ്യൂഡ്, ക്യാപിറ്റൽ എ ആംപ്ലിറ്റ്യൂഡെന്ന് പറയുക. ഫൈ എന്ന് പറയുന്നത് ഒമേഗ ടി പ്ലസ് ഫൈ, ഈ സൈനിൻ്റെ കൂടെ വരുന്ന ആംഗിളിനാണ് ഫേസ് ഓഫ് ദി വൈബ്രേഷൻ, PHAC ഫേസ്, ഘട്ടം. ഇതേത് സ്ഥാനത്താണ് എന്ന് അറിയിക്കുന്ന ക്വാണ്ടിറ്റി ആകും. അത് സീറോ ആണ്, അതിൻ്റെ അർത്ഥം ഇത് മീൻ പൊസിഷനില്ല. ഇത് പ്ലസ് എ ആണെന്ന് ഒമേഗ ടി പ്ലസ് ഫൈയുടെ ആൻസർ വാല്യൂ അനുസരിച്ച് അത് 5/2 ആണെങ്കിൽ, 90° ആണെങ്കിൽ ഇത് റൈറ്റ് എക്സ്ട്രീമിലാണെന്ന് അർത്ഥം. അപ്പോൾ ഈ ഫേസ് അറിയാമെങ്കിൽ ഇത് എവിടാണ് ഓസിലേറ്റർ എന്ന് നമുക്ക് പറയാൻ പറ്റും. അതുകൊണ്ട് അതിനെ ഘട്ടം, ചലനഘട്ടം, ഫേസ് എന്ന് പറയുക. ടി സീറോ ആയിരിക്കുമ്പോൾ ഈ ഫേസ് ഫൈ ആവും. അതുകൊണ്ട് ഫൈക്ക് പറയുന്ന പേര് ഇനിഷ്യൽ ഫേസ് ഓർ ഫേസ് കോൺസ്റ്റൻറ്റ് ഓർ ഇപ്പോക്ക് എന്ന് പറയും. ഈ ഇപ്പോക്കിൻ്റെ വാല്യൂ നമുക്ക് തീരുമാനിക്കാം. നമ്മളിപ്പോൾ സിമ്പിൾ പെൻഡിലൊക്കെ നിങ്ങൾ സ്കൂളിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ലോഡ് മീൻ പൊസിഷനിലായിരിക്കുമ്പോൾ നമ്മൾ സ്റ്റോപ്പ് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നിരിക്കട്ടെ. അതായത് വി ടേക്ക് ടി ഈക്വൽ 0 വെൻ എക്സ് ഈക്വൽ 0. അങ്ങനെയാണെങ്കിൽ ഇതിനകത്തോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാമല്ലോ. ഇവിടെ വെച്ച് സ്റ്റോപ്പ് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇവിടെ നിന്ന് പറയുമ്പോൾ എക്സ് 0 ആണ്. അപ്പോൾ 0 എ സൈൻ ഒമേഗ ഇൻറ്റു 0 + അല്ലെങ്കിൽ 0 എ സൈൻ ഫൈ എന്ന് വരും. ഫ്രം വിച്ച് 5 = 0. അതൊരു കോൺസ്റ്റൻ്റ്, അതിപ്പോൾ 0 എന്ന് കിട്ടി. എങ്കിൽ നമുക്ക് ഡിസ്പ്ലേസ്മെൻറ്റ് ഇക്വേഷൻ x = a sin ωt എന്നങ്ങ് എഴുതാം. അപ്പോൾ x = a sin ωt എന്ന് എവിടെ കണ്ടാലും ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിൻ്റ്, അല്ലെ പ്രോബ്ലംസ് നിങ്ങൾ തെറ്റിക്കും. x = a sin ωt എന്ന് കണ്ടാൽ ടി 0 ആയിരിക്കുമ്പോൾ ഇത് മീൻ പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് അർത്ഥമാക്കേണ്ടത്. നേരെ മറിച്ച് ഇതേ ഓസിലേറ്റർ ഏതെങ്കിലും ഒരു മീൻ പൊസിഷനിൽ നിന്ന് ആയിരിക്കുന്ന സമയത്ത് സ്റ്റോപ്പ് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുന്നിരിക്കട്ടെ. ഒരു മീൻ പൊസിഷനിൽ എത്തുന്ന സമയത്ത് പെട്ടെന്ന് സ്റ്റോപ്പ് ക്ലോക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ വരുമ്പോൾ ടി 0 എന്ന് എടുക്കുക. അപ്പോൾ എക്സ് എന്ന് പറഞ്ഞാൽ 1 + a അല്ലെങ്കിൽ -a, ഈ രണ്ട് സ്ഥലത്ത് ഏതായാലും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എക്സിൻ്റെ അതായത് എ എന്ന് കൊടുക്കണം, +or - a എന്നിരിക്കട്ടെ. (a sin ωt 0) ആകുമല്ലോ ടി 0 ആകുമ്പോൾ. അപ്പോൾ (a sin ϕ) ഫ്രം വിച്ച് (sin ϕ = 1 or 5 = 90° or π/2). അങ്ങനെയാണെങ്കിൽ (x = a sin ωt + 90) (sin ωt + 90 = cos ωt). അപ്പോൾ (x = a cos ωt) എന്ന് വരും ഈ ഡിസ്പ്ലേസ്മെൻറ്റ് ഇക്വൽ. അപ്പോൾ (x = a cos ωt) എന്ന് പറഞ്ഞാൽ ഓസിലേറ്റർ മീൻ പൊസിഷനിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു എന്നാണ് അർത്ഥമാക്കേണ്ടത്. പ്രോബ്ലം ചെയ്യുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്, അല്ലെ തെറ്റിക്കും. അപ്പോൾ രണ്ട് രീതിയിൽ സിമ്പിൾ ഹാർമോണിക് മോഷൻ്റെ ഡിസ്പ്ലേസ്മെൻറ്റ് ഇക്വേഷൻ എഴുതാം. ഒന്നുകിൽ (x = a sin ωt) അല്ലെങ്കിൽ (x = a cos ωt). രണ്ട് കേസിലും സ്റ്റാർട്ടിങ് പോയിൻറ്റ് 2 ആണെന്നേ ഉള്ളൂ. സൈൻ ആകുമ്പോൾ മീൻ പൊസിഷനാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ്, കോസ് ആണെങ്കിൽ എക്സ്ട്രീം പൊസിഷനാണ് സ്റ്റാർട്ടിങ് പോയിൻറ്റ് എന്നേ ഇതിനകത്തുള്ളൂ. എപ്പോഴും എക്സ് പക്ഷേ അളക്കുന്നത് മീൻ പൊസിഷനിൽ നിന്നായിരിക്കണം. പ്രോബ്ലത്തിലൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ മീൻ പൊസിഷനിൽ നിന്നുള്ള വാല്യൂ വേണം എക്സ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ. അപ്പോൾ ഇത്രയും അതിൻ്റെ ബേസിക്. ഇനി നമുക്കിത് ക്വസ്റ്റ്യൻസും
ആൻസർ മോഡലിൽ പ്രോബ്ലം ഒക്കെ ആയിട്ട് ചർച്ച ചെയ്യാം അടുത്ത ക്ലാസ്സിൽ. താങ്ക് യു.